ഇപ്പോൾ ഇംഗ്ലീഷിൽ ഒരു സെൻറ്റൻസിന് മൂന്ന് ഭാഗങ്ങളാണ് ഉള്ളത്, സബ്ജക്റ്റ്, വെർബ്, ഒബ്ജക്റ്റ്. അപ്പോൾ ആദ്യം ഒരു സെൻറ്റൻസ്, നോർമൽ ഒരു സെൻറ്റൻസിൽ ആദ്യം സബ്ജക്റ്റാണ് വരിക, പിന്നെ അടുത്തത് വെർബ്, പിന്നെ ഒബ്ജക്റ്റ്. അങ്ങനെയാണ് ഒരു നോർമൽ സെൻറ്റൻസിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത്. സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലെങ്കിൽ ഏതിനെയാണ് പറയുന്നത്, അതിനെയാണ് സബ്ജക്റ്റ് എന്ന് പറയുന്നത്. വെർബ് എന്ന് ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ സബ്ജക്റ്റ് എന്തിനെയാണ് ചെയ്യുന്നത് എന്നതിനെയാണ് ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. സബ്ജക്റ്റ് ഒബ്ജക്റ്റിനെ എന്ത് ചെയ്യുന്നു, പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നതാണ് വെർബുകൾ എന്ന് പറയുന്നത്. വെർബുകൾ ഈ പറഞ്ഞ പോലെ മൂന്ന് തരത്തിലുണ്ടാവും. വെർബുകൾ ഒന്നുമില്ലെങ്കിൽ പാസ്റ്റ് ആയിരിക്കാം, ഇല്ലെങ്കിൽ പ്രസൻ്റ് ആയിരിക്കാം, പ്രസൻറ്റിലായിരിക്കാം, അല്ലെങ്കിൽ ഫ്യൂച്ചറിലായിരിക്കാം. അപ്പോൾ പാസ്റ്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ കാലത്ത് ഇന്നലെ ചെയ്ത കാര്യങ്ങൾ, അതിനാണ് പാസ്റ്റ് ഫോം എന്ന് പറയുന്നത്. പ്രസൻ്റ് എന്നാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, പ്രസൻറ്റ് ടെൻസിൽ. ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെ പറ്റി സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ടെൻസുകളാണ് നോർമലി ഉള്ളത്. അതിൽ ഈ ഇതിന് തന്നെ, പ്രസൻറ്റിന് തന്നെ മൂന്ന് തരത്തിലുണ്ട്. ഒന്ന്, നാല് തരത്തിൽ. ഒന്ന് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ്, രണ്ട് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ്, മൂന്ന് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ്, പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ്. ഇങ്ങനെ മൂന്ന് തരത്തിലാണ് ഉള്ളത്. ഇത് ഓരോ ടെൻസ് ഫോം ഉപയോഗിക്കുമ്പോൾ എന്ത് അർത്ഥ വ്യത്യാസം ഉണ്ടാകുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിൽ നോക്കൂ, ഇതിൽ ഒന്നാമത്തെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത്, അതാണ് ഞാൻ നിങ്ങൾക്ക് അന്ന് എഴുതി തന്നത്. അപ്പോൾ നമ്മൾ റൈറ്റ് എന്ന റൂട്ട് ഫോമിനെ ഉപയോഗിച്ച് കൊണ്ടാണ് നമ്മൾ ഇവിടെ ഒരു ട്രയൽ നടത്തി നോക്കുന്നത്. അപ്പോൾ നോക്കൂ, ഐ എന്ന് വരുമ്പം എന്താ വരുന്നത്? ഐ റൈറ്റ്. ഐ എന്ന് പറഞ്ഞാൽ ഞാൻ എഴുതുന്നു, ഐയുടെ കൂടെ റൂട്ട് ഫോമും. ഹീ റൈറ്റ്സ്, എന്താ വ്യത്യാസം? ഒരു എസ് ഫോം, എസ് ആണ് കൂടുതൽ വരുന്നത്. അപ്പം ഹീ റൈറ്റ്സ്, എന്താ വ്യത്യാസം? ഹീ എന്ന് പറഞ്ഞാൽ സിംഗുലറാണ്, സിംഗുലറായ സബ്ജക്റ്റിൻ്റെ കൂടെ എസ് ഫോമ് വേണം. അപ്പോൾ എന്ത് ചെയ്യുക, ഐയുടെ കൂടെ റൈറ്റ്, ഐയുടെ ഐ എന്ന് പറഞ്ഞാൽ സിംഗുലറല്ലേ, എന്തേ വരുന്നത്, എന്തേ വരാത്തത്? അപ്പോൾ അതിന് എന്താ വ്യത്യാസം വെച്ചാൽ ഐയുടെ കൂടെ, ഐ എന്ന് പറഞ്ഞാൽ ഞാൻ, അതിന് ചില പ്രത്യേകതകളുണ്ട്. ഐയുടെ കൂടെ എപ്പോഴും സിംഗുലർ ആണെങ്കിലും എസ് ഫോം ഉപയോഗിക്കാറില്ല. അടുത്തത് ദേ നോക്ക്, ദേയുടെ കൂടെ റൈറ്റ്, കാരണം ദേ പ്ലൂരലാണ്, ബഹുവചനമാണ്, അതുകൊണ്ട് ദേ റൈറ്റ്. ഐ റൈറ്റ്, ഹീ റൈറ്റ്സ്, ദേ റൈറ്റ്. അപ്പോൾ സിംഗുലറിൻ്റെ കൂടെ എസ് ഫോമും പ്ലൂരലിൻ്റെ കൂടെ റൂട്ട് ഫോമും. അങ്ങനെയാണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ സെൻറ്റൻസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എഴുതുന്നു, അവൻ എഴുതുന്നു, അവർ എഴുതുന്നു. ഇനിയിപ്പോൾ അത് പാസ്റ്റ് ഫോമിലാവുമ്പം എന്താ ഉണ്ടാവുന്നത് നോക്ക്. പാസ്റ്റ് ഫോമിലാവുമ്പം അത് വെർബ് പാസ്റ്റ് ഫോമിൽ തന്നെ ആയിരിക്കും. അതപ്പോൾ ഐ റോട്ട്, റൈറ്റ് എന്നുള്ളതിൻ്റെ പാസ്റ്റ് ഫോമാണ് റോട്ട്. ഞാൻ എഴുതി. ഹീ റോട്ട്, അതിൽ ഈ സിംഗുലറിൻ്റെയും പ്ലൂരലിൻ്റെയും വ്യത്യാസം ഇല്ല. ഹീ റോട്ട്, ദേ റോട്ട്. ഞാൻ എഴുതി, അവൻ എഴുതി, അവർ എഴുതി. ഇനി അടുത്ത ഫ്യൂച്ചറിലാവുമ്പോൾ എന്താ വ്യത്യാസം നോക്കൂ. അതിൽ ഫ്യൂച്ചർ ടെൻസ് ആക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകൾ എന്ന് പറയുന്നത് ഷാളും വില്ലുമാണ്. ഇതാണ് ഫ്യൂച്ചർ ആക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. റൂട്ട് ഫോമിൻ്റെ കൂടെ ഷാൾ അല്ലെങ്കിൽ വിൽ എന്ന് പറയുന്ന മോഡൽ ഓക്സിലറി വെർബ്, ഓക്സിലറി വെർബ് എന്ന് പറഞ്ഞാൽ സഹായക ക്രിയ, അത് റൂട്ട് ഫോമിൻ്റെ കൂടെ ചേർക്കും. അപ്പം ഐയുടെ കൂടെ നോർമലി ചേർക്കുന്നത് ഷാൾ. ഐ ഷാൾ റൈറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ എഴുതും. ഹീ വിൽ റൈറ്റ്, അപ്പം ഹീയുടെ കൂടെ, അതായത് സിംഗുലറിൻ്റെ കൂടെ വില്ലും പ്ലൂരലിൻ്റെ കൂടെ ഷാളും, അതാണ് നോർമൽ. പക്ഷേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഉപയോഗിക്കാറുണ്ട്, അത് തെറ്റല്ല. അതായത് ഐയുടെ കൂടെ വില്ലും ഉപയോഗിക്കാം, ഹീയുടെ കൂടെ ഷാളും ഉപയോഗിക്കാം. അതങ്ങനെ മാറ്റി ഉപയോഗിക്കുന്നത് അത് കുറച്ചുകൂടെ അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കൂടുതലായിട്ട് കാണിക്കും. അപ്പോൾ ഐ നോർമലി ഐ ഷാൾ റൈറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ എഴുതും. ഹീ വിൽ റൈറ്റ്, അവൻ എഴുതും. ദേ ഷാൾ റൈറ്റ്, അവർ എഴുതും. അപ്പം അങ്ങനെയാണ് ഫ്യൂച്ചർ ടെൻസ്, സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് ഉണ്ടാക്കുന്നത്. ഇനി അടുത്ത് നോക്കൂ, അത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ്. അതിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് അതിന് വേണ്ടി ഉപയോഗിക്കുന്ന മൂന്ന് സഹായക ക്രിയകളുണ്ട്, ആം, ഈസ്, ആർ. ഇതിൻ്റെ ഇതെല്ലാം ബി എന്ന് പറയുന്ന റൂട്ട് ഫോമിൻ്റെ കണ്ടിന്യൂസ് ഫോമുകളാണ് ആം, ഈസ്, ആർ എന്ന് പറയുന്ന ഓക്സിലറി വെർബുകൾ. അപ്പോൾ ആം അല്ലെങ്കിൽ ഈസ് അല്ലെങ്കിൽ ആർ പ്ലസ് ഐ എൻ ജി ഫോം, അതാണ് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ ഫോർമാറ്റ്. അപ്പോൾ ഐ എവിടെ ആം, ഐയുടെ കൂടെ ആം. ഐ ആം റൈറ്റിംഗ്, ഐയുടെ കൂടെ മാത്രമേ ആം ഉപയോഗിക്കുള്ളൂ. ഐ ആം
റൈറ്റിംഗ്. ഹി ഈസ് റൈറ്റിംഗ്. അപ്പം സിംഗുലറിൻ്റെ കൂടെ ഈസ്. അപ്പം എ ബേർഡ് ഈസ് സിറ്റിംഗ്, ഹി ഈസ് റൈറ്റിംഗ്. എ ബോയ് ഈസ് പ്ലേയിങ്. ഓക്കെ, അപ്പം ഹി ഈസ് റൈറ്റിംഗ്, അവൻ എഴുതിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പ്രസൻറ്റ് കണ്ടിന്യൂസ് ഫോം ഉപയോഗിക്കുന്നത് ഒരു പ്രവൃത്തി തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു നേരത്തെ സിമ്പിൾ പ്രസൻറ്റും സിമ്പിൾ പാസ്റ്റും സിമ്പിൾ ഫ്യൂച്ചറും. സിമ്പിൾ പ്രസൻറ്റ് പറഞ്ഞാൽ കഴിഞ്ഞു, സിമ്പിൾ പ്രസൻറ്റ് പറഞ്ഞാൽ ഇപ്പം നടക്കുന്ന ഒരു കാര്യത്തെ പറ്റി പറയാൻ, സിമ്പിൾ പാസ്റ്റ് എന്ന് പറഞ്ഞാൽ നടന്നു കഴിഞ്ഞ ഒരു കാര്യത്തെ പറ്റി പറയാൻ, സിമ്പിൾ ഫ്യൂച്ചറിന് നടക്കാൻ സാധ്യതയുള്ളൊരു കാര്യത്തെ പറ്റി പറയാൻ. ഇപ്പം കണ്ടിന്യൂസ് ഫോം എന്ന് പറഞ്ഞാൽ ഇപ്പം പ്രസൻറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി, അവൻ എഴുതിക്കൊണ്ടിരിക്കുന്നു, അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം. അപ്പോൾ ഐ ആം റൈറ്റിംഗ്, ഹി ഈസ് റൈറ്റിംഗ്, ദേ ആർ റൈറ്റിംഗ്. അപ്പം പ്ലൂരലിൻ്റെ കൂടെ ആർ, സിംഗുലറിൻ്റെ കൂടെ ഈസ്, ഐയുടെ കൂടെ ആം. അങ്ങനെയാണ് സിമ്പിൾ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൽ ഉണ്ടാക്കുന്നത്. ഇനി അടുത്ത പാസ്റ്റ് ടെൻസിൻ്റെ നോക്ക്. പാസ്റ്റ് ടെൻസിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് അതിനുപയോഗിക്കുന്ന ഓക്സിലറി വെർബ് എന്ന് പറയുന്നത് വാസ് അല്ലെങ്കിൽ വേർ ആണ്. വാസ് എവിടെയാണ്? സിംഗുലറിൻ്റെ കൂടെ വാസും പ്ലൂരലിൻ്റെ കൂടെ വേറും. ഐ വാസ് റൈറ്റിംഗ്, ഞാൻ ഇന്നലെ എഴുതിക്കൊണ്ടിരിക്കുകയാവുമായിരുന്നു. ഇന്നലെ വിളിച്ചപ്പോഴേ അല്ലേ. ഹി വാസ് റൈറ്റിംഗ്, അവൻ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ദേ വേർ റൈറ്റിംഗ്, അപ്പോൾ പ്ലൂരലിൻ്റെ കൂടെ വേർ. അപ്പം കഴിഞ്ഞുപോയ കാലത്ത് ഇന്നലെ വെച്ചാൽ ഇതിന് മുന്നേ. അപ്പം നടന്നുകൊണ്ടിരിക്കുന്ന, തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. ഇനി അടുത്തത് ഫ്യൂച്ചർ. ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് ഷാൾ അല്ലെങ്കിൽ വിൽ പ്ലസ് ബി പ്ലസ് ഐ എൻ ജി ഫോം. അപ്പം ഐ ഷാൾ ബി റൈറ്റിംഗ് എന്ന് പറഞ്ഞ അർത്ഥം ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാവും, ഞാൻ നാളെ ഒരു പക്ഷേ എഴുതിക്കൊണ്ടിരിക്കുകയാവും. ഭാവിയിൽ തുടർച്ചയായി നടക്കാൻ സാധ്യതയുള്ളൊരു കാര്യത്തെപ്പറ്റി പറയാൻ. അപ്പം ഐയുടെ കൂടെ ഷാള്, ഹീയുടെ കൂടെ വില്ല്, ഹി വിൽ ബി റൈറ്റിംഗ്. സിംഗുലറിൻ്റെ കൂടെ വില്ല്, പ്ലൂരലിൻ്റെ കൂടെ ഷാള്. ആ രീതിക്ക് ആണ് ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസിൻ്റെ ഫോർമാറ്റ്. ഇനി അടുത്ത് നോക്കൂ പെർഫെക്റ്റ്. പെർഫെക്റ്റ് ഫോം എപ്പോഴും ഉപയോഗിക്കുന്നത് പൂർത്തീകരിക്കപ്പെട്ട ഒരു കാര്യത്തെപ്പറ്റി സൂചിപ്പിക്കാനാണ്. പ്രസൻറ്റിൽ ഇപ്പം നടക്കുന്ന പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് എന്ന് പറയുന്ന സാധനം ഇപ്പോഴത്തെ, ഇപ്പം അറ്റ് പ്രസൻറ്റ് പൂർത്തീകരിക്കപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എഴുതുന്നുണ്ട്, ഉണ്ട് എന്നാണ്. ഹാവ്, ഹാസ് അല്ലെങ്കിൽ ഹാവ്, അതിൻ്റെ ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ ഹാസ് അല്ലെങ്കിൽ ഹാവ് പ്ലസ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം. അപ്പോൾ ഇതിന് നമ്മുടെ വെർബുകൾക്ക് മൂന്ന് ഫോമുകൾ നമുക്ക് കാണാം, മൂന്നല്ല നാലെണ്ണം. ഒന്ന് പ്രസൻറ്റിലെ ഫോം, രണ്ട് പാസ്റ്റിലെ ഫോം, നാല് പാസ്റ്റ് പാർട്ടിസിപ്പിൾ, മൂന്ന് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം, നാല് ഐ എൻ ജി ഫോം. ഇപ്പോൾ റൈറ്റിനാണെങ്കിൽ റൈറ്റ് എന്ന് പറയുന്ന പ്രസൻറ്റിലെ ഫോം, റോട്ട് എന്ന് പറഞ്ഞ പാസ്റ്റിലെ ഫോം, റിട്ടൺ എന്നതാണ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം, അതിൻ്റെ ഐ എൻ ജി ഫോം എന്ന് പറയും റൈറ്റിംഗ് എന്നാണ്. അപ്പോൾ ഇതിൽ ഇവിടെ നമുക്ക് ഉപയോഗിക്കുന്നത് പെർഫെക്റ്റ് ടെൻസ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ്. അപ്പം ഇവിടെ ഐ ഹാവ് റിട്ടൺ, ഇപ്പം നമ്മൾ പറഞ്ഞു ഹാസ് അല്ലെങ്കിൽ ഹാവ് പ്ലസ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം എന്ന് പറഞ്ഞു. എവിടെയാണ് ഹാസ്? സിംഗുലറിൻ്റെ കൂടെ ഹാസ്. ഹി ഹാസ് റിട്ടൺ, അവൻ എഴുതുന്നുണ്ട്. ഹി ദേ ഹാവ് റിട്ടൺ, അവർ എഴുതുന്നുണ്ട്. മനസ്സിലായോ? അപ്പം ഉണ്ട് എന്നാണ് വരിക. അപ്പം ഇനി അടുത്തത് ഇതിൻ്റെ പാസ്റ്റ് പെർഫെക്റ്റ് ഫോം ആണെങ്കിലോ എന്താണ് അതിൻ്റെ ഫോർമാറ്റ്? ഈ ഹാസും ഹാവിനും പകരമായിട്ട് ഹാഡ് എന്നാണ് ഉപയോഗിക്കുക. ഹാഡ് പ്ലസ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം. അവിടെ സിംഗുലറാണെങ്കിലും പ്ലൂറലാണെങ്കിലും മാറ്റമില്ല, ഏതാണെങ്കിലും ഹാഡ് തന്നെയാണ് ഉപയോഗിക്കുക. ഐ ഹാഡ് റിട്ടൺ, ഹി ഹാഡ് റിട്ടൺ, ദേ ഹാഡ് റിട്ടൺ. ഞാൻ എഴുതിയിട്ടുണ്ട്, അവൻ എഴുതിയിട്ടുണ്ട്, അവർ എഴുതിയിട്ടുണ്ട്. ദേ ഹാഡ് റിട്ടൺ എന്ന് പറഞ്ഞാൽ അവർ എഴുതിയിട്ടുണ്ട്. വ്യത്യാസം മനസ്സിലായോ? ഇനി അടുത്തത് ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് ആണെങ്കിലോ അതിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് ഷാൾ അല്ലെങ്കിൽ വിൽ. ഇപ്പം ഫ്യൂച്ചറാക്കാൻ വേണ്ടി എപ്പോഴും ഉപയോഗിക്കുന്ന ഷാൾ അല്ലെങ്കിൽ വില്ല്. ഷാൾ ഓർ വിൽ പ്ലസ് ഹാവ്, ഉണ്ട്, പെർഫെക്റ്റിന് വേണ്ടിയിട്ടുള്ള ഹാവ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും. അപ്പം ഐ ഷാൾ ഹാവ് റിട്ടൺ, ഞാൻ എഴുതുന്നുണ്ടാവും, നാളെ ഞാൻ എഴുതുന്നുണ്ടാവും. ഹീ വിൽ ഹാവ് റിട്ടൺ, അവൻ
എഴുതുന്നുണ്ടാവും. ദേ ഷാൾ ഹാവ് റിട്ടൺ. വ്യത്യാസം ഐയുടെ കൂടെ ഷാള്, സിംഗുലറിൻ്റെ കൂടെ വില്ല്, പ്ലൂരലിൻ്റെ കൂടെ ഷാള്, ഇത് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇനി അടുത്തത് അടുത്ത ടെൻസിൻ്റെ ഫോർമാറ്റാണ്, പെർഫെക്റ്റ് കണ്ടിന്യൂസ്. പെർഫെക്റ്റ് കണ്ടിന്യൂസ് എവിടെ ഉപയോഗിക്കുന്നു വെച്ചാൽ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം, പക്ഷേ അത് പൂർത്തീകരിക്കപ്പെട്ടു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഒരു കാര്യം കണ്ടിന്യൂസായി കുറച്ച് ലെങ്ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു, അത് പൂർത്തീകരിക്കപ്പെട്ടു എന്ന് സൂചിപ്പിക്കാനാണ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ഫോർമാറ്റ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയുള്ള ഹാസ്, ഹാവ്, ഹാസ് അല്ലെങ്കിൽ ഹാവ് പ്ലസ് അതിൻ്റെ ബിയുടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമായിട്ടുള്ള ബീങ് പ്ലസ് കണ്ടിന്യൂസ് ഫോമാറ്റിന് വേണ്ടിയിട്ടുള്ള ഐ എൻ ജി, അതാണ് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ ഫോർമാറ്റ്. അവിടെ ഉദാഹരണം നോക്കൂ, ഐ ഹാവ് ബീൻ റൈറ്റിംഗ്. ഐയുടെ കൂടെ നേരത്തെ പറഞ്ഞു ഹാവ്, അപ്പോൾ ഐ ഹാവ് ബീൻ റൈറ്റിംഗ്, ഞാൻ എഴുതിക്കൊണ്ടിരുന്നിട്ടുണ്ട്. ഹി ഹാസ് ബീൻ റൈറ്റിംഗ്, ഞാൻ എഴുതിക്കൊണ്ടിരുന്നിട്ട്, അവൻ എഴുതിക്കൊണ്ടിരുന്നിട്ടുണ്ട്. ദേ ഹാവ് ബീൻ റൈറ്റിംഗ്, അവർ എഴുതിക്കൊണ്ടിരുന്നിട്ടുണ്ട്. അപ്പോൾ വ്യത്യാസം ഹാസ് എന്ന് പറയുന്നത് സിംഗുലറിൻ്റെ കൂടെ, ഹാവ് എന്ന് പറയുന്നത് പ്ലൂരലിൻ്റെ കൂടെ. ഇതുപയോഗിക്കുക ഈ ഫോർമാറ്റ്. ഇനി അടുത്തതാണ് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. അടുത്ത ഫോർമാറ്റ് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് ഹാഡ് പ്ലസ് ബീൻ പ്ലസ് ഐ എൻ ജി ഫോം. അപ്പം അത് അതിൻ്റെ ഇത് നോക്കൂ, ഐ ഹാഡ് ബീൻ റൈറ്റിംഗ്, ഞാൻ എഴുതിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു, പാസ്റ്റ് ഫോമാണ്. അപ്പം അത് ഞാൻ എഴുതിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു എന്നർത്ഥം വരണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. ഹി ഹാഡ് ബീൻ റൈറ്റിംഗ്, അവൻ എഴുതിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. ദേ ഹാഡ് ബീൻ റൈറ്റിംഗ്, അവർ എഴുതിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. ഇനി അടുത്താണ് ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. ഐ ഷാൾ ഹാവ് ബീൻ റൈറ്റിംഗ്, അങ്ങനെ അതിൻ്റെ ഫോർമാറ്റ് നോക്കൂ, ഷാൾ ഓർ വിൽ പ്ലസ് ഹാവ് പ്ലസ് ബീൻ പ്ലസ് ഐ എൻ ജി. ഇതിൻ്റെ കൂടെ ഷാളും വില്ലും കൂടെ ചേർത്തു, അപ്പോൾ അതാ ഫ്യൂച്ചർ ആയി മാറി. ഐ ഷാൾ ഹാവ് ബീൻ റൈറ്റിംഗ്, ഹി ഷാൾ ഹാവ് ബീൻ റൈറ്റിംഗ്. ഷാളും വില്ലും മാറി ഉപയോഗിക്കാൻ കുഴപ്പമില്ല. ദേ ഷാൾ ഹാവ് ബീൻ റൈറ്റിംഗ്, ഹി വിൽ ഹാവ് ബീൻ റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ എഴുതിക്കൊണ്ടിരുന്നിട്ടുണ്ടാവും. കണ്ടിന്യൂസ് ആണ്, പെർഫെക്റ്റ് ആണ്, ഫ്യൂച്ചറാണ്. അപ്പോൾ ഇതാണ് ഇതിൽ ദേ ഷാൾ ഹാവ് ബീൻ റൈറ്റിംഗ്, അവർ എഴുതിക്കൊണ്ടിരുന്നിട്ടുണ്ടാവും. ഇങ്ങനെയാണ് നമ്മൾ ആക്റ്റീവ് സെൻറ്റൻസുകളിൽ ടെൻസുകളെ, ഇങ്ങനെ 12 ഫോമുകളാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇനി ആക്റ്റീവിൽ പാസീവ് ഫോമാറ്റിൽ വേറെ ഉണ്ട്. ഇത് ഒരു നോർമൽ സെൻറ്റൻസ് ആണെങ്കിൽ ഇങ്ങനെ 12 തരത്തിലാണ് സെൻറ്റൻസുകൾ ഉണ്ടാവുക. ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതുപോലെ നിങ്ങൾ ഇപ്പോൾ റൈറ്റ് എന്ന് പറഞ്ഞ റൂട്ട് ഫോം വെച്ചാണ് എഴുതിയത്. ഇതുപോലെ നിങ്ങൾ വേറെ ഏതെങ്കിലും ടെൻസുകൾ ഉപയോഗിച്ചുകൊണ്ട്, ഏതെങ്കിലും വെർബുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ വേറെ വ്യത്യസ്തമായിട്ട് നിങ്ങൾ എഴുതി നോക്കുക. എന്നിട്ട് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം.